നമസ്കാരം. ലോകത്തിൽ തന്നെ ഏറ്റവും ശക്തമായ ഒരു സമ്പദ് വ്യവസ്ഥയാണ് ഇന്ന് നമ്മുടെ രാജ്യത്തിനുള്ളത്. ഇന്ത്യൻ രൂപയുടെ മൂല്യം കുത്തനെ ഇടിയുന്നതായിരുന്നു കുറച്ചു നാളുകൾക്ക് മുമ്പത്തെ പ്രധാന വാർത്തകൾ. കോവിഡ് വ്യാപനം മൂലം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായിരുന്ന രാജ്യത്തെ കൂടുതൽ കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്നതായിരുന്നു അത്. അതിനിടെ രാജ്യം ഔദ്യോഗികമായി സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് കടക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന കണക്കുകൾ വ്യക്തമാക്കുന്നത് ഇന്ത്യൻ രൂപയുടെ ശക്തി തന്നെയാണ്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ ശക്തി പ്രാപിച്ച ഏക ഏഷ്യൻ കറൻസി ഇന്ത്യൻ രൂപ മാത്രമാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇനി എന്താണ് ഇത്തരത്തിൽ ഇന്ത്യൻ രൂപയ്ക്ക് ശക്തി പകർന്നതെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. രാജ്യം കണ്ടതിൽ വെച്ച് തന്നെ ഏറ്റവും ശക്തിയായ ഒരു ധനമന്ത്രിയാണ് നമുക്കുള്ളത്, നിർമ്മല സീതാരാമൻ. സാമ്പത്തിക റാണി എന്ന് തന്നെ നമുക്ക് പറയാം. 2021-2022 വർഷത്തേക്കുള്ള ബജറ്റിൽ ചരിത്രത്തിലെ ആദ്യ കടലാശ്രയിത ബജറ്റാണ് ധനമന്ത്രി അവതരിപ്പിച്ചത്. കോവിഡ് സാഹചര്യമായിരുന്നിട്ട് പോലും അതിനെ ഉയർത്തിക്കൊണ്ടുവരുന്ന ശക്തമായ പദ്ധതികളാണ് കേന്ദ്ര സർക്കാർ അന്ന് സാമ്പത്തിക മേഖലയ്ക്ക് പ്രഖ്യാപിച്ചത്. അതേസമയം ഡോളറിനെതിരെയുള്ള വിനിമയ നിരക്കാണ് രൂപയുടെ മൂല്യമായി ഇപ്പോൾ നാം കണക്കാക്കുന്നത്. ഡോളർ ശക്തി പ്രാപിച്ചതും കോവിഡ് സൃഷ്ടിച്ച കടുത്ത സാമ്പത്തിക ആഘാതവും രൂപയുടെ മൂല്യത്തെ കുത്തനെ ഇടിച്ച കാലമായിരുന്നു കടന്നുപോയത്. ഇപ്പോഴാണെന്നാൽ അതിന് വലിയൊരു മാറ്റം ഉണ്ടായത്. മാർച്ച് മാസത്തിൽ മാത്രം രൂപയുടെ മൂല്യത്തിൽ 1.3% വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഒരു ഡോളറിന്റെ രൂപ വിനിമയ നിരക്ക് 72.49 രൂപയാണ്. നേരത്തെ ഇത് 75 രൂപ വരെ എത്തിയിരുന്നു. അതേസമയം ഓഹരി വിപണിയാണ് യഥാർത്ഥത്തിൽ ഇന്ത്യൻ രൂപയെ രക്ഷിച്ചത്. പ്രാദേശിക ഓഹരികൾക്കായി വിദേശ കമ്പനികൾ വലിയ തോതിൽ രംഗത്ത് വന്നത് രൂപയുടെ മൂല്യം ഉയർത്തുകയായിരുന്നു. മൊത്തം 2.4 ബില്യൺ ഡോളറിന്റെ പ്രാദേശിക ഓഹരികളാണ് ഈ കാലയളവിൽ വിദേശ കമ്പനികൾ വാങ്ങിയത്. എന്നാൽ ഇപ്പോൾ ഇന്ത്യൻ സമ്പദ്ഘടന തന്നെ ശക്തമായ നിലയിലേക്കാണ് ഇക്കാര്യങ്ങൾ കൊണ്ട് തന്നെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. കറണ്ട് അക്കൗണ്ട് മിച്ചത്തിലായതും ഫോറിൻ എക്സ്ചേഞ്ച് റിസർവ് 600 ബില്യൺ ഡോളറിനോട് അടുക്കുന്നതുമാണ് ഇന്ത്യയെ സംരക്ഷിച്ചത്. അല്ലാത്ത പക്ഷം US ട്രഷറി നടപടികളുടെ പ്രത്യാഘാതം ഇന്ത്യയെയും രൂക്ഷമായി തന്നെ ബാധിക്കുമായിരുന്നു. പല കമ്പനികളും IPO പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. ഇതോടെ വിദേശ നിക്ഷേപകരുടെ ശ്രദ്ധ ഇന്ത്യൻ വിപണിയിലേക്ക് തിരിയുകയും ചെയ്തു. മറ്റ് പല രാജ്യങ്ങളും പ്രതിസന്ധി തരണം ചെയ്യാനാവാതെ പെടാപ്പാടുപെടുകയാണ് ഇപ്പോഴും. എന്നാൽ പൊതുമേഖലാ സ്ഥാപനങ്ങൾ മാർച്ചിൽ ഡോളർ ലോൺ 1 ബില്യൺ ഡോളറിലേക്ക് ഉയർത്തുകയാണ്. ഇതിനൊപ്പം തന്നെയാണ് റിസർവ് ബാങ്കിന്റെ സഹായ നടപടികളും. എന്നാൽ ഇവ രണ്ടും രൂപയുടെ മൂല്യം ഉയർത്താൻ വളരെയധികം സഹായിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അതേസമയം ഇപ്പോഴത്തെ രൂപയുടെ ഈ മൂല്യം എത്ര നാൾ ഉണ്ടാകുമെന്നതും ഒരു ചോദ്യം തന്നെയാണ്. മെയ് ജൂൺ മാസങ്ങളിൽ പൊതുവെ രൂപയുടെ മൂല്യം ഇടിയാറുണ്ട്. ജൂൺ മാസമാകുമ്പോഴേക്കും രൂപയുടെ മൂല്യം വീണ്ടും ഇടിയുകയും ഡോളറിനെതിരെ 74 രൂപയിലേക്ക് എത്തുകയും ചെയ്യുമെന്നാണ് ചില സാമ്പത്തിക വിദഗ്ധർ പ്രവചിച്ചിരിക്കുന്നത്. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.